വെൽക്കം ബാക്ക് ടു മിറക്കിൾ കിച്ചൺ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചപ്പാത്തി എഗ്ഗും കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് കുട്ടികൾക്ക് വൈകിട്ട് ഈവനിങ് സ്നാക്സ് ആയിട്ടും കൊടുക്കുക, അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് റെസിപ്പി നോക്കാം. അതുപോലെ തന്നെ എനിക്ക് പനിയായിട്ടിരിക്കുകയാണ് കേട്ടോ, അതുകൊണ്ട് സൗണ്ടൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് അടക്കാം. ആദ്യം ഞാനൊരു പാത്രം എടുത്ത് 1 കപ്പ് ആട്ടയാണ് ഇട്ടിരിക്കുന്നത്. അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പ്, അതുപോലെ ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, ഓരോരുത്തരുടെ കയ്യിലിരിക്കുന്ന ആട്ടയുടെ ഇതനുസരിച്ചിരിക്കും വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി. അപ്പോൾ ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിതുപോലൊന്ന് അയച്ചെടുക്കുകയാണ്. ഒരുമിച്ചങ്ങ് വെള്ളം ഒഴിക്കേണ്ട, കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഓൾമോസ്റ്റ് കറക്റ്റ് വെള്ളമൊക്കെ ആയി വന്നിട്ടുണ്ട്. മാവ് ഏകദേശം ഒന്ന് അയഞ്ഞു വന്നു. 2 മിനിറ്റ് കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അയച്ചു കൊടുക്കാം. മാവൊക്കെ അയച്ച് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മാവ് തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം മാവെല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു ബൗളിലിട്ട് ഏകദേശം ഒരു 10-15 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഏകദേശം 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ബോളുകളാക്കി മാറ്റാം. ഏകദേശം 4 ചപ്പാത്തിയാണ് ഇപ്പോൾ ഞാൻ ചുട്ടെടുക്കുന്നത്. അതുപോലെ തന്നെ ചപ്പാത്തി വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ചപ്പാത്തി അത്ര സോഫ്റ്റ് ആയിരിക്കത്തില്ല, വെള്ളമൊക്കെ കറക്റ്റായി എടുക്കണം. അതുപോലെ തന്നെ മാവ് നന്നായിട്ടൊന്ന് അയച്ചെടുക്കുകയും വേണം. ഏകദേശം ഒരു 10 മിനിറ്റ് നന്നായിട്ട് ഒന്ന് അയച്ചെടുക്കുകയെങ്കിൽ നമ്മുടെ ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ചപ്പാത്തി ഞാൻ ഓരോ ഇതാക്കി ബോളാക്കി ഇതുപോലെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഒരുപാടങ്ങ് പ്രസ് ചെയ്ത് പരത്തണ്ട. ഇപ്പോൾ ഓൾമോസ്റ്റ് ചപ്പാത്തിയൊക്കെ ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ചപ്പാത്തിയും ഇതുപോലെ നമുക്കൊന്ന് പരത്തിയെടുക്കണം. പിന്നെ ഇതിനകത്ത് നമ്മളൊരു ഫില്ലിംഗ് ആണ് ഉണ്ടാക്കുന്നത്, ഒരു മുട്ടയൊക്കെ വെച്ചുള്ളൊരു ഫില്ലിംഗ് ആണ്. അപ്പോൾ പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു ഐറ്റം തന്നെയാണ്. നമുക്ക് ഇതാകുമ്പോൾ കറിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, കുട്ടികൾ കഴിക്കുകയും ചെയ്യും. അങ്ങനെ ഞാൻ ഏകദേശം ഒരു 4 ചപ്പാത്തിയോളം പരത്തി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം, ഒന്ന് ചുട്ടെടുക്കണം. ഇനി നമുക്ക് ഇതിനകത്തേക്കുള്ളൊരു ഫില്ലിംഗ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിപ്പോൾ മുട്ട എടുത്തിട്ടുണ്ട്. ഒരു 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഒരു ചപ്പാത്തിക്ക് ഒരു മുട്ട എന്ന കണക്കിലാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ 2 ചപ്പാത്തി ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. അപ്പോൾ അതിലേക്ക് ഒരു 1/2 സവാള ചെറുതായി അരിഞ്ഞതും, അതുപോലെ തന്നെ പച്ചമുളകും, അധികം എരിയില്ലാത്ത പച്ചമുളകാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ പച്ചമുളകിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതിനകത്തോട്ട് 1 ടീസ്പൂൺ കിട്ടില്ല, 1/2 ടീസ്പൂൺ ടൊമാറ്റോ സോസും, അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മോസറല്ല ചീസ് ഇട്ടിട്ടുണ്ട്. മോസറല്ല ചീസ് ഓപ്ഷനിലാണ്. മോസറല്ല ചീസ് ഇല്ലാതെ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് അതിൽ ഒഴിക്കാൻ പാടാം, അതൊന്നും ചെറിയൊരു ഗ്ലാസ് പോലുള്ള ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ചപ്പാത്തിയൊക്കെ ഞാൻ കല്ലിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് 2 സൈഡും ആദ്യം ഒന്ന് ചുട്ടെടുക്കണം. അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് പൊങ്ങി വന്നാൽ മാത്രമേ നമുക്കിതൊന്ന് ഒരു ചെറിയൊരു പോക്കറ്റ് പോലെ ആക്കി കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു സൈഡൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കതുപോലെ തന്നെ തിരിച്ചിടാം. ചപ്പാത്തി ഏകദേശം ഒന്ന് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഏകദേശം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു സൈഡ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചൂടുണ്ട്, അപ്പോൾ നമ്മളൊന്ന് സൂക്ഷിച്ച് വേണം, കൈ പൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലൊരു ചെറിയൊരു പോക്കറ്റ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എടുത്തു വെച്ച ഫില്ലിങ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചൂടുള്ളത് കൊണ്ടൊന്ന് സൂക്ഷിച്ചെടുക്കുക. അപ്പോൾ ഏകദേശം ഒരു മുട്ടയുടെ ഫില്ലിങ് ഞാൻ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തോട്ട് കുറച്ച് ബട്ടറും കൂടെ, ഒരു 1/4 ടീസ്പൂൺ ബട്ടറും കൂടെ ഇട്ട് കൊടുക്കണം. പിള്ളേർക്കൊക്കെ ആണെങ്കിൽ പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ 2 സൈഡും ഇതുപോലൊന്ന്, അതായത് അകത്തിരിക്കുന്ന മുട്ടയൊന്ന് നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് 2 സൈഡും ഒന്ന് ഇതുപോലെ മറിച്ചും തിരിച്ചും ഇട്ടെടുക്കണം. മുട്ട വെന്തിട്ടില്ല, ഏകദേശം ഒരു 2 മിനിറ്റ് കൂടെ കിടക്കട്ടെ, അപ്പോഴേ അതിനകത്തിരിക്കുന്ന മുട്ട വേവത്തുള്ളൂ. ഇത് ലോ ഫ്ലെയിമിട്ട് വേണം ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ നമ്മൾ ഹൈ ഫ്ലെയിമിലൊക്കെയാണ് പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും, അകത്തിരിക്കുന്ന ചപ്പാത്തി വേവത്തേയില്ല. അപ്പോൾ നമ്മളിത് നന്നായിട്ടായി വരുമ്പോൾ ഇത് ചപ്പാത്തി നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. ഉള്ളിലിരിക്കുന്ന മുട്ടയൊക്കെ വെന്ത് എല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കണ്ട.
അപ്പോൾ പുതിയ റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.